हाय फ्रेंड्स आर्ष मल्लू फैमिली अड़ वीडियो स्वागत अब इन इंफर्मेटीव वीडियो है नाटिल डिपेंड विसा अलग स्पाउस विसा वरुक वाले उपकार वीडियो है अब ई वीडियो नमुक वे समय अजीश रिया चेची अब अजीश रिया चेची ने परचय पड़ता अब इवर वीडियो नमें मल्लू फैमिली फैमिलीस अब वीडियो हाय अजीश या कई जूण लाइव वन कोरोना आयोजन और पदा दस क्वारंटन अद आप्टिट्यूड टेस्ट आप्टिट्यूड टेस्ट कूल या जॉइन मूंमासम क्रिटिकल स्किल वर्क पर्मिट कान अद कहने फैमिली विस वे अप्लई अब ना फैमिली विस वे अप्लाई नमुक फस्ट वे नमें क्रिटिकल स्किल वर्क पर्मिट अब नम चल ना चल ना एम्प्लोयर आमुक ना एम्प्लोयर तेजर अब वर्क पर्मिट कई नो जी एन ई बी गार्ड वे अप्लई जी एन ई बी गार्ड नार्ड ऑफीसल नम्बे पासपोर्ट सील वचर नमक कटू नम्बे फैमिली विस अप्लई नमुक कार्ड वे निर्बंध ना पासपोर्टिल स्टाप मिट्टी कहने नमुड़ नमुक वे ना टेनसी अग्रिमेंट ना लैंड लोडि लेटर वे ना फैमिली ने ना लैंड लोडि प्रश्न ना फैमिली इंवेट लेटर वे ना एम्प्लोयर लेटर वे ना इन एम्प्लोयर कीड़ा वर्क इत्र ना वर्क इवे फैमिली वह ऑब्जेक्शन नेक्स्ट नमुक वे ना बैंक स्टेटमेंट वे चल ना बैंक स्टेटमेंट आरुमास मिनिम आरुमास वे पर अगर निर्बंध या आरुमास नाम वह मुदल बैंक स्टेटमेंट नम्बे अकौंट और मिनिम एमंट वे फैमिली मिस अप्लाई वेट पे हेड 1500 यूरो नम्बे अकौंटल क्या कूड़लो अत्र ने पे स्लिप वे चल चल एम्प्लोयर फोर्टनेटली पे चल मंतली अब कुछ ना पे स्लिप मूंमासते मिनिम मूंमासते पे स्लिप वे पीने ना यूटिलिटी बिल यूटिलिटी बिल अब इलेक्ट्रिसिटी आवाम वाईफाई बिल आवाम मोबाइल बिल अब प्रीपेड मोबाइल बिल अद वेस्ट इवड़े वेस्ट मेन बर्ण इवड़े वेस्ट अब आ बर्ण बिल इतना नम्बे पेर बिल वे अब लास्ट और मसते बिल आयु मे बिल वे नम्डे आनुअल रिटेंशन सर्टिफिकेट आनुअल रिटेंशन सर्टिफिकेट NMBA आप्टिट्यूड टेस्ट एल्दी पास नमुक पिन नंबर नर्सुमार आ पिन नंबर किटी एल्ला इयरल नाम रिन्यू चेयणम आनुअल रिटेंशन सर्टिफिकेट नमुक किटी कहय डिसंबर रिन्यू ऐसी आनुअल रिटेंशन सर्टिफिकेट नाम यूस अद ना टैक्स क्रेडिट सर्टिफिकेट अब नम्बे नामिवे जॉइन चेक ना एम्प्लोयर एल डीटेलस रेवन्यू ना अकंट बैंक अकंट एल साधन नाम रेवन्यू अंटे ना टाक्स कटे अब अब एल वर्ष टैक्स क्रेडिट सर्टिफिकेट अब ना टैक्स क्रेडिट सर्टिफिकेट डाउनलोड ना आ साधन वे ना पासपोर्टिंग कॉपी वे फु पेज नमें इंविटेशन लेटर वे ए फैमिली ने इोटी ऑब्जेक्शनस ना फु हिस्ट्री नमें हस्बंड कल या मैरज लव मैरज अरेंज मैरज एंगेजमेंट मैरज अद कह एवड़ वे डेट
ഇതെല്ലാം അതിൻ്റെ അകത്ത് വരും, ഇൻവിറ്റേഷൻ ലെറ്ററിൻ്റെ അകത്ത് വരും. നമ്മുടെ ഫുൾ ഹിസ്റ്ററി, നമ്മൾ നമ്മുടെ സ്പൗസിനെ കണ്ടപ്പോൾ മുതൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും, നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നത് മുതൽ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ എല്ലാം അതിൻ്റെ അകത്ത് വരും. ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ടാണ് ഇൻവിറ്റേഷൻ ലെറ്റർ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ സൈൻ ചെയ്തിട്ട് ഇത്രയും കാര്യങ്ങൾ, നമ്മുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് പെർമിറ്റ്, നമ്മുടെ ജി എൻ ഐ ബി കാർഡ്, പിന്നെ എംപ്ലോയ്മെൻറ്റ് ലെറ്റർ, ലാൻഡ് ലോർഡിൻ്റെ ലെറ്റർ, പിന്നെ യൂട്ടിലിറ്റി ബില്ല്, പാസ്പോർട്ടിൻ്റെ കോപ്പി, പേ സ്ലിപ്പ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ആനുവൽ റിട്ടൻഷൻ സർട്ടിഫിക്കറ്റ്, ടാക്സ് ക്രെഡിറ്റ്, പിന്നെ ഇൻവിറ്റേഷൻ ലെറ്റർ, എല്ലാ സംഭവങ്ങളും കൂടെ നമ്മൾ സ്കാൻ ചെയ്തിട്ട് നമ്മൾ സ്പൗസിന് അയച്ചു കൊടുക്കും നാട്ടിലേക്ക്. എന്ന് വെച്ചാൽ ഞാൻ അജിഷേണൻ അയച്ചു കൊടുത്തു നാട്ടിലേക്ക്, ബാക്കി കാര്യങ്ങളെല്ലാം അജിഷേണനാണ് ചെയ്തത്. അജിഷേണൻ പറയും. ഹായ്, എനിക്കിവിടെ എൻ്റെ വൈഫ് അവിടുന്ന് നമുക്ക് വിസ അപ്ലൈ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടുന്ന് അവൾ എനിക്ക് അയച്ചു തന്നു. അയച്ചു തന്നിട്ട് നമുക്ക് പ്രിൻ്റ് എടുക്കാനുള്ള എല്ലാം പ്രിൻ്റ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളത് ഒരു സെറ്റ് കളർ കോപ്പിയും ഒരു സെറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോപ്പിയാണ് ശരിക്കും സ്പോൺസറുടെ സൈഡിൽ നിന്ന് നമ്മൾ എടുത്ത് വെക്കേണ്ടത്. നമ്മുടെ സൈഡിൽ നിന്ന് വെക്കേണ്ടത് ഒരു സെറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോപ്പിയാണ് വെക്കേണ്ടത്. അപ്പം ഞാൻ റീ അയച്ച് തന്ന ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കളർ പ്രിൻറ്റും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻറ്റും എടുത്തു എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം നമുക്ക് നമ്മുടെ സൈഡിൽ നിന്ന് സ്പോസിൻ്റെ സൈഡിൽ നിന്ന് എടുക്കേണ്ട ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്യണം. അതിനുവേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ ഒരു സപ്ലിമെൻ്ററി ഫോമും കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുള്ള എല്ലാം വേണ്ടി ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്ത് കഴിഞ്ഞ് അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് വേണ്ടത് പാസ്പോർട്ട്, വാലിഡിറ്റി ഉള്ളൊരു പാസ്പോർട്ട്, പാസ്പോർട്ടിൻ്റെ കോപ്പിയും ഒറിജിനലും നമുക്ക് വേണം. അതുകൂടാണ്ട് കുഞ്ഞുങ്ങളുടെ പാസ്പോർട്ട് ഒറിജിനൽ അതിൻ്റെ കോപ്പി സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് ഇതിന് ആവശ്യം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടിനകത്ത് സ്പോസിൻ്റെ നെയിം എന്തായാലും ആഡ് ചെയ്യണം, ആഡ് ചെയ്തേ പറ്റുള്ളൂ. അത് പ്രത്യേക എല്ലാവരും ശ്രദ്ധിക്കണം. സ്പോസ് നെയിം ആഡ് ചെയ്യാണ്ട് ഒരിക്കലും അപ്ലൈ ചെയ്യരുത്. സ്പോസ് നെയിം ആഡ് ചെയ്യുക, ആഡ് ചെയ്യാത്തവർ അത് ചെയ്യണം, മസ്റ്റ് ആഡ് ചെയ്തേ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാവുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഫോട്ടോ വേണം. അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഫോട്ടോയും സൈസും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അത് വേണം. പിന്നെ വേണ്ടത് നമുക്ക് വേണ്ടത് മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. മാരേജ് സർട്ടിഫിക്കറ്റ് ഒറിജിനലും വേണം, കോപ്പിയും വേണം നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ നേരത്ത്. കോപ്പി മാത്രമായിട്ട് ആരും കൊണ്ടുവരുന്നത് ഒറിജിനൽ എല്ലാവരും എടുക്കാൻ ശ്രദ്ധിക്കണം. മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വിദേശത്ത് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസത്തിൽ കൂടുതൽ ആരെങ്കിലും വിദേശത്ത് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ബി സി സി അവിടുത്തെ എടുത്തിരിക്കണം. ചില ന്യൂസ് കേൾക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് വന്നിട്ട് കുറച്ച് നാൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പി സി സിയുടെ ആവശ്യമില്ലാന്നൊക്കെ ചിലവർ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്, അതൊരിക്കലും അത് ഫോളോ ചെയ്ത് പോകരുത്. നമ്മൾ 6 മാസത്തിനുള്ളിൽ ഏത് കൺട്രിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അവിടുത്തെ പി സി സി മസ്റ്റാണ്. അത് ചെയ്താലാണ് ന്യൂഡൽഹിയിൽ വിസ ഓഫീസ് അവർ പ്രോസസ്സിങ് ചെയ്യുള്ളൂ. എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. എനിക്കിങ്ങനെ ഞാൻ മലേഷ്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഞാൻ അവിടെ ഒരു ഓൾമോസ്റ്റ് 8 വർഷം വർക്ക് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് നാട്ടിട്ട് വന്നിട്ട് 4 വർഷമായിരുന്നു. പക്ഷേ അത് 4 വർഷം ആയതുകൊണ്ട് പി സി സി വേണ്ടാന്നുള്ള രീതി കേട്ട് അത് മതി കുഴപ്പമില്ലാവില്ല എന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് പോയി. പക്ഷേ അത് ന്യൂഡൽഹിയിൽ വെച്ച് അവർ വിസ അവർ ഫോൾഡ് ചെയ്തു, വിസ പ്രോസസ്സിങ് ഫോൾഡ് ചെയ്തു. 6 മാസത്തിനുള്ളിൽ എവിടെ നിന്നുണ്ടെങ്കിലും അവിടുത്തെ പി സി സി ഉണ്ടെങ്കിൽ ഇത് വിസ പ്രോസസ്സിങ് നടത്തുള്ളൂ എന്ന് അവർ പറഞ്ഞ കാരണം അങ്ങനെ ഒരു ഇഷ്യൂ എനിക്കുണ്ടായി. അത് കാരണം എൻ്റെ ഒരു 1 മാസം പോയി. ഞാനത് 2-ാമത് വന്നതോടെ മലേഷ്യയിലെ പി സി സിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അത് കിട്ടി വന്നപ്പോഴത്തേക്കും 1 മാസമായി. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ചോളാം. പിന്നെ നാട്ടിലത്തെ പി സി സി മസ്റ്റായിട്ട് വേണം. അത് നമുക്കൊരു 3 ദിവസം കൊണ്ട് കിട്ടാവുന്ന കേസുള്ളൂ, അത് വലിയ ഇഷ്യൂ ഉള്ള കേസല്ല. മറ്റേത് എല്ലാവരും ശ്രദ്ധിച്ചോളാം. പുറത്താരും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പി സി സി എടുത്ത് വെച്ചോളാം 6 മാസത്തിനുള്ളിൽ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ. അതാണ് പി സി സിയുടെ കേസിലെ പറയാനുള്ളത്. പിന്നെ നമുക്ക് നമ്മുടെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടാവില്ല, നമ്മുടെ നാട്ടിലെ സേവിങ്സ് അക്കൗണ്ട് ഏതെങ്കിലും ഉണ്ടാവുമല്ലോ, അതിൻ്റെ ലാസ്റ്റ് 6 മന്ത്സ് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വെക്കണം. പിന്നെ കുറച്ച് എമൗണ്ട് ഇടണമെന്ന് പറയേണ്ടത് അത് വലിയ മാൻഡേറ്ററി അല്ല. പക്ഷേ നമ്മുടെ സ്പോൺസർ ആരാണോ, വൈഫ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അയർലൻഡിലാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഇത്ര എമൗണ്ട് നമ്മുടെ അകത്ത് മാൻഡേറ്ററിയാണ്. നമുക്ക് അത്ര മാൻഡേറ്ററി പറയുന്നില്ല, എന്നാലും കുറച്ച് എമൗണ്ട് ഇടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാനൊരു 50,000 ഞാനത് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉള്ളത് നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ അത്ര മാൻഡേറ്ററി പറയുന്നില്ല. എന്നാലും കഴിയാവുന്നത് എന്തോരം ഇടാൻ പറ്റുന്നുണ്ട് അത് ഇടുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഒരു 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇടണം. ആ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ നേരം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ മാനേജറുടെ സൈനും ബാങ്കിൻ്റെ സീലും മസ്റ്റായിട്ട് വേണം, അതില്ലാണ്ട് അപ്ലൈ ചെയ്യരുത്.
അവർ റിജക്റ്റ് ചെയ്യും. അപ്പോൾ അത് വെച്ച് മേടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് നമ്മുടെ പിള്ളേരുടെ പിള്ളേരുള്ളവരാണെങ്കിൽ പിള്ളേരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അതിൻ്റെ ഒറിജിനലും വേണം, കോപ്പിയും എടുത്തു വെക്കണം. നമ്മൾ വിസക്ക് സബ്മിറ്റ് ചെയ്യാൻ നേരത്തെ നമ്മുടെ സ്പോസിൻ്റെ സൈഡിൽ നിന്നുള്ള ഡോക്യുമെൻറ്റ്സ് വെക്കാൻ നേരത്തെ എല്ലാത്തിൻ്റെ ഒറിജിനൽ അവർ ചോദിക്കുന്നുണ്ട്. അവരെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് റിട്ടേൺ ചെയ്യും. അപ്പോൾ എല്ലാത്തിൻ്റെ ഒറിജിനൽ വെക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചൈൽഡ് ബർത്ത് സർട്ടിഫിക്കറ്റ് വെക്കണം. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ്. കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വൈഫായിട്ട് ഫോണിൽ കോൾ ചെയ്തതിൻ്റെയൊക്കെ കോൾ ഹിസ്റ്ററി ചെയ്യുന്നു. വാട്സപ്പിൻ്റെ ഉണ്ടാവുമല്ലോ കോൾ ഹിസ്റ്ററി ഉണ്ടാവും, അതിൽ നിന്ന് കോൾ ഹിസ്റ്ററി ചെയ്യുന്നു നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ കളർ പ്രിൻ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റോ പ്രിൻ്റ് എടുത്ത് അത് ഫയലിൽ വെക്കണം. അതും അവർ ചോദിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഫാമിലി ഫോട്ടോസും മാരേജ് ഫോട്ടോസും, അതും മസ്റ്റായിട്ട് വേണ്ടതാണ്. നമ്മുടെ ഫാമിലി ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് എടുക്കുക. മാരേജ് ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രിൻ്റുകൾ, അതിൻ്റെ അത്യാവശ്യത്തിന് ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ഫോട്ടോസ് ഉണ്ടാവുമല്ലോ മാരേജ് ഫോട്ടോസിൽ, അതിൻ്റെ കുറച്ച് ഫോട്ടോസും ഫാമിലി എല്ലാവരും കൂടെ നിൽക്കുന്ന ഫാമിലി ഫോട്ടോയും മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഏജൻസി വഴിയാണ് വന്ന്, ഒസാക്ക എന്ന് പറഞ്ഞ ഒരു ഏജൻസി ആയിരുന്നു. ഏജൻസി വഴിയാണ് ഞങ്ങൾ ഇതെല്ലാം അവർ വഴിയാണ് എല്ലാം ചെയ്തത്. അതെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. അവർക്ക് ഡീറ്റെയിൽസ് എല്ലാം അവർക്ക് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതല്ല, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ വയ്ക്കുക. അവരോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ടി VFS ഡേറ്റ് എടുത്ത് തരും. VFS ഡേറ്റ് എടുത്ത് തന്നിട്ട് നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ പെർ ഹെഡ് 10,000 ആണ് വരുന്നത്. അപ്പോൾ 10,000 വെച്ച് അടച്ച് നമ്മൾ പേയ്മെൻറ്റ് എടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പേയ്മെൻറ്റ് റെസിപ്റ്റ് ഉണ്ട്. ആ പേയ്മെൻറ്റ് റെസിപ്റ്റ് നമുക്ക് അയച്ചു തരും. അത് നമ്മൾ ഈ ഫയലിൻ്റെ ഒപ്പം തന്നെ വെക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഈ സപ്ലിമെൻ്ററി ഫോം ഇതെല്ലാം വെക്കേണ്ട ഒപ്പം തന്നെ നമ്മൾ പേയ്മെൻറ്റ് റെസിപ്റ്റും കൂടെ വെക്കുക. ഡേറ്റും എടുത്ത് നമ്മൾക്ക് ഡേറ്റ് കിട്ടും. അപ്പോൾ അന്നേരത്തേക്ക് അതിൻ്റെ അറേഞ്ച്മെൻറ്റ് ഇതുണ്ട്, ആപ്ലിക്കേഷൻ അറേഞ്ച്മെൻറ്റ് ഇതുണ്ട്, ഫോമൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അതൊക്കെ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ആ രീതിയിൽ ഓർഡർ ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് നമ്മളിതെല്ലാം ഡേറ്റ് എല്ലാം കിട്ടി ഇതെല്ലാം കറക്റ്റായിട്ട് എടുത്ത് വെച്ച് നമ്മൾ VFS ഓഫീസിൽ പോവുക. കൊച്ചിയിലാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. നമ്മളിതെല്ലാം പോയിട്ട് അവിടെ ചെന്ന് സബ്മിറ്റ് ചെയ്ത് വന്നിട്ട് ഒരു 20 working days ആണ് അവർ പറയുന്നത്. എനിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ 20 working days കൊണ്ട് തന്നെ എനിക്ക് കിട്ടിക്കൊണ്ട് എനിക്ക് PCC ഒരു ഇഷ്യൂ വന്ന കാരണം മാത്രമേ എനിക്കൊരു വേറൊരു 2 മാസത്തിനടുത്ത് എനിക്ക് എടുക്കേണ്ട വന്നു. ഇല്ലെങ്കിൽ എല്ലാവർക്കും ഒരു 20 ദിവസം കൊണ്ട് എല്ലാം കിട്ടി. ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് നമ്മൾ കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 20 ദിവസം കൊണ്ട് തന്നെ എല്ലാവർക്കും ആയി കിട്ടുന്നുണ്ട്. ചിലവർക്ക് അതിന് മുന്നേ കിട്ടുന്നുണ്ട്, ഡിപ്പെൻസ്. എല്ലാം കിട്ടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാം കാര്യങ്ങളെല്ലാം നമുക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ന്യൂഡൽഹിയിൽ നിന്നൊരു കോള് എന്തായാലും വരും, എംബസിൽ നിന്നൊരു കോള് വരും. ഇപ്പം നമ്മൾ പ്രത്യേകിച്ചും പിള്ളേർ ഉള്ള ഒരു അവരാണ് പോകാനുള്ളത്, പിള്ളേരുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഡീറ്റെയിൽസ് ചോദിക്കാനൊക്കെ ആയിട്ട് എംബസിൽ നിന്നൊരു കോള് വരും. നമ്മളെപ്പോഴും ഫോൺ എപ്പോഴും എടുത്ത് നമ്മുടെ സൈഡിൽ തന്നെ ഉണ്ടാവണം. ഈ വിസയ്ക്ക് അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ മാറ്റിയേക്കരുത്. എപ്പോഴും അവർ വിളിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോളാം എല്ലാവരും. കോൾ അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ. അവർ കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വിളിക്കും. കോൾ അറ്റൻഡ് ചെയ്യാണ്ട് നമുക്കത് വിസ അപ്രൂവ് ചെയ്ത് ഇങ്ങോട്ട് വിടില്ല. അപ്പോൾ അത് നമ്മളത് ചോദിക്കാൻ നേരത്തെ അതിനുള്ള ആൻസറും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊടുത്തോളണം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. വേണ്ടതൊക്കെ എന്താണെന്ന് വെച്ചാൽ സപ്ലിമെൻ്ററി ഫോം വേണം, പിന്നെ പാസ്പോർട്ട് ഒറിജിനൽ അതിൻ്റെ കോപ്പി, നമ്മുടെ ഫോട്ടോ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം, അത് വേണം. അത് ഫോട്ടോ എടുക്കാൻ നേരത്ത് വേറൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള വെച്ചാൽ പിള്ളേരെ ഫോട്ടോ എടുക്കാൻ നേരത്ത് ചെവി അത് കറക്റ്റായിട്ട് 2 സൈഡിലും ചെവി കറക്റ്റായിട്ട് വേണം എന്നുള്ളത് അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അത് വേണം. പിന്നെ അതുകൊണ്ട് പിള്ളേർ ചിരിക്കാൻ പാടില്ല, പല്ല് പുറത്ത് കാണാൻ പാടില്ല, അങ്ങനെ ഒരു നിരതൊക്കെ ഉണ്ട്. ചുണ്ട് കൂട്ടി പിടിച്ചുള്ള ഫോട്ടോ ആയിരിക്കണം, ഫേസ് ഫോക്കസ് ചെയ്ത് എടുക്കണം. അങ്ങനെയുള്ള കുറേ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് എല്ലാം ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടത് മാരേജ് സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഒറിജിനലിൻ്റെ കോപ്പി, പിന്നെ PCC വേണം. നമ്മുടെ നാട്ടിലത്തെ പുറത്ത് ആരെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ PCC വേണം. 6 മാസത്തിലുള്ളതായിരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് എടുത്തോളണം. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ലാസ്റ്റ് 6 മന്ത്സ് നമ്മുടെ നാട്ടിലത്തെ സേവിങ്സ് അക്കൗണ്ടിൻ്റെ. പിന്നെ വേണ്ടത് കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് വേണം. നമ്മൾ സ്പോസുമായിട്ട് കോൾ ചെയ്യാൻ്റെ കോൾ ഹിസ്റ്ററി എന്നെടുത്ത് ഉള്ള അതെടുത്ത് വയ്ക്കുക. ഫാമിലി ഫോട്ടോസ് ഒന്നെങ്കിൽ എടുത്ത് വയ്ക്കണം, മാരേജ് ഫോട്ടോസ് എടുത്ത് വയ്ക്കുക. പിന്നെ വേണ്ടതെന്നാണ് നമ്മുടെ പിള്ളേരുള്ളവർ ചൈൽഡ് ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്ത് വയ്ക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് VFS അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, താങ്ക് യു. താങ്ക് യു വെരി മച്ച്.